ബെസ്റ്റ്. ഇതിനേതാണ് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് ആ സൈഡ് സ്പ്രിംഗ് ഉള്ള സൈഡിൽ നെഗറ്റീവ്. അതെനിക്ക് ഞാൻ എടുക്കോ? കൊടുക്കടാ അവന് കൊടുക്കടാ. എങ്ങനെണ്ടാ? അമ്മോ അമ്മോ അസാധ്യം നോക്കണ്ട പോയത്. ഹായ് ഗൈസ്, അപ്പോൾ സുമസ് വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു എന്താണ് അൺബോക്സിങ്. അത് തന്നെ, അൺബോക്സിംഗ് ആണ് പേര് കിട്ടണല്ലോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നേക്കണത് വേറെ ഒന്നുമല്ല, നെർഫ് തോക്കാണ് ഒരെണ്ണം മേടിച്ചേക്കണത്. ആൽഫ സ്ട്രൈക്ക് ഫ്ലൈറ്റ് CS10 കുറേ നാളായി ഇവന്മാർ ഇത് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്, മേടിച്ചു കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ വിഷുക്കൈ നിട്ടം കിട്ടിയ പൈസയും കൊണ്ട് മേടിച്ചേക്കുന്ന സാധനമാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. തുറക്കാം. ഇടറ കത്തി. യാ പിടി. ആ പിടിയോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഇതിൻ്റെ ഒരു വൗച്ചറുണ്ട്. ഓക്കെ. അമ്പോ പെശക സാധനമുള്ള അമ്മമ്മ ഇവിടെ സാധനം കേട്ടോ. ഇതാണ് സാധനം, അടിപൊളി സാധനമാണ്, കാണാൻ നല്ല ലുക്ക് ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ബോക്സ് കൊണ്ട് മാറ്റി വെക്കണം. അപ്പോൾ ആ ബോക്സിൽ നേരെ ഇതിൻ്റെ നെർഫിൻ്റെ പാക്കിലാണ് വന്നേക്കുന്നത്. ആൽഫ സ്ട്രൈക്ക് അല്ലേ, ആൽഫ സ്ട്രൈക്ക് ഫ്ലൈറ്റ് CS10 എന്ന് പറഞ്ഞ മോഡലാണിത്. അപ്പോൾ അച്ചു പൊട്ടിക്ക് ബാക്കി. അതിങ്ങനെ കത്തിടുന്നത്. ബെസ്റ്റ്. ഇതിനേതാണ് തോക്കുൾപ്പെടെ കട്ട് ചെയ്തെടുക്കോ നീ? എൻ്റെ അൺബോക്സിങ് ഞാൻ എടാ ഇത് കട്ട് ചെയ്യ്. കട്ട് ചെയ്തിന് പുറകിൽ അതിൻ്റെ കെട്ടുണ്ടാവും, കട്ട് ചെയ്തോ. പുറകിൽ കെട്ടുണ്ടോ? ഇവിടെ തന്നെ ഉണ്ട്. എടുത്തോക്കട്ടെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ജഗജില്ലി സാധനം ഉണ്ട് എന്തായാലും. കിട്ടി. കൊള്ളാനുള്ള സംഭവം. ഇതെങ്ങനെയാണ് പിടിക്കുന്നത്? തലയിരിച്ച് ഇങ്ങനെയാണല്ലേ? ഞാൻ വെച്ച് ഇങ്ങനെ പിടിക്കുന്നത്. ഓ അടിപൊളി സാധനം ഉണ്ടോ? അപ്പൊ ഇതിന്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഇവന്മാര് യൂട്യൂബിൽ തന്നെ നോക്കി പഠിച്ചൊക്കെ വെച്ചേക്കണേണ്. എനിക്കറിയാൻ പാടില്ല. എന്തായാലും എടാ അച്ചു, ബുള്ളറ്റ് അപ്പം എന്തേ? എടുത്തോട്ടെ. കവറിലൊക്കെ ഇട്ടാ ഇതിലധികം ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? 20 ഓ അപ്പൊ ഇത് വേറെ സെപ്പറേറ്റ് ഇഞ്ഞ് മേടിക്കണം കുറെ വേണമെന്നുണ്ടെങ്കിൽ. അപ്പൊ എനിക്ക് ഇതിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഓർഡർ ചെയ്യായിരുന്നില്ലേ? ഒന്നിച്ച് കുറെ കിട്ടിയെന്നല്ല, ഇത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് വിലയിരുത്തിട്ട്. ഇത് ഇത് മറ്റേ ഇതാണല്ലേ, റബ്ബർ ടൈപ്പ് ഫോം ടൈപ്പ് സാധനമാണ്. എന്തായാലും സോഫ്റ്റാണ്. അപ്പോൾ ഇത് വെച്ചാൽ വെടി കൊണ്ടാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുമാണ്. മറ്റത് പ്ലാസ്റ്റിക്കും ഇത് മറ്റേ തെർമോക്കോൾ ടൈപ്പുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ ഇതെങ്ങനെ ലോഡ് ചെയ്യണേ? ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് അല്ലേ? ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ ഇത് ആദ്യം ബുള്ളറ്റ്സ് ലോഡ് ചെയ്യാം നമുക്ക്. ഇതെങ്ങനെ എടുക്കണത്? പ്രസ് ചെയ്തിട്ടല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഈ ബട്ടൺ ഉണ്ട്. ഇത് പ്രസ് ചെയ്യുമ്പോഴാണ് ഇത് ബുള്ളറ്റ് ക്യാബിനും കൂടെ പോരുന്നത്. അപ്പം ഇനി ഇതിൻ്റെ അകത്താണ് നമ്മൾ ബുള്ളറ്റ് ലോക്ക് ചെയ്യേണ്ടത്. അല്ല ലോഡ് ചെയ്യേണ്ടത്. ഇങ്ങോട്ടാണ് ഹെഡ്. ഇവിടെ ആരോ മാർക്ക് ഉണ്ട്. അങ്ങനെ 1 by 1 ആയിട്ട് ആഡ് ചെയ്യാം. ഇങ്ങനെ അതാണ് എൻ്റെ ഒറിജിനൽ തോക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പടപട നമ്മൾ അടിക്കാൻ പറ്റും അല്ലേ? റീലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്. അതുകൊണ്ട് ബാറ്ററി ഇട്ടേക്കണം. അതാണ് ബാറ്ററി. ഇലക്ട്രോണിക് ടൈപ്പാണ് സംഭവം. കയറുന്ന അല്ലേ? സംഭവം കൊള്ളാം. എത്ര കയറുള്ള അതില്? തീരുമാനമായിട്ടുണ്ട്. വേണ്ട അത്ര മതി.
കറക്റ്റാണ്. അപ്പം ഇനി ഇത് ഇവിടെയാണ് ബാറ്ററി. ഇവിടെ 4 4 AA ബാറ്ററി. ആ 4 അല്ലേ? ഓക്കെ. അപ്പം ഇനി ബാറ്ററി ക്യാബിൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. തിരിച്ചാണോ എങ്ങനെയുണ്ട് ബാറ്ററി ക്യാബിൻ? ഇവിടെ ഓപ്പൺ ചെയ്യാൻ ഇപ്പുറത്ത് എനിക്കറിയാം. ഇവിടെ ഇങ്ങനെ അമർത്തണം. ഇത്തിരി പാടത് ബലം കൊടുത്തിട്ട് അമർത്തണം. അമർത്തിയെടുത്താണ് ഇത്തിരി പാടാവും. എല്ലാവരും ഈ സൈഡിലുള്ള അത് വലിച്ചിട്ട് നോക്കി. ഓക്കെ. അപ്പോൾ ബാറ്ററി ക്യാബിൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇനി നമുക്കിതിൽ 4 ബാറ്ററിയും കൂടി ഇടണം. ബാറ്ററി എടുക്കാം. അപ്പം നമുക്ക് 4 ബാറ്ററി A4 ബാറ്ററി. എന്നിട്ട് A4 ബാറ്ററി ഡബിൾ ബാറ്ററി. A4 പേപ്പറാണല്ലോ അല്ലേ? AA ബാറ്ററിയാണ് ഇതിൽ വേണ്ടത്. അപ്പോൾ നമുക്ക് 4 ബാറ്ററി. ഇതിൽ ഇങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് ആ സൈഡ് സ്പ്രിങ്ങുള്ള സൈഡിൽ നെഗറ്റീവ്, പരന്നിരിക്കുന്ന നെഗറ്റീവ്. അത് സ്പ്രിങ്ങുള്ള സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്താണ് വരുന്നത്. ഓക്കെ. അപ്പോൾ അങ്ങനെ 4 ബാറ്ററി ഇട്ടിട്ടുണ്ട്. നമുക്ക് ക്യാബിൻ ക്ലോസ് ചെയ്യാം. പൊട്ടിക്കോ? അതിൻ്റെ ഉള്ളിൽ പോണേ. സംഭവം അടിപൊളിയാണ്ട. ബിൽഡ് ക്വാളിറ്റി കൊള്ളാം. ബിൽഡ് ക്വാളിറ്റി. അപ്പോൾ ഇനി അതങ്ങോട്ട് കയറ്റിക്കോ. ഓക്കെ. പൊളിച്ച് കയ്യിലെടുക്കോ നീ? അടിപൊളി. നമ്മുടെ വെടിക്കെട്ട്. എടുക്കോടാ. ആണോ? ലോഡോ. ഓ ഇലക്ട്രോണിക് ആണല്ലോ അതെ. അടിപൊളി. അത് കറങ്ങണമാതിരി അതല്ല? കറങ്ങുമല്ലോ. ഇനി ഒരെണ്ണം കൈക്കടിച്ച വേന എടുക്കോടാ. ഏത് അടിയിലത്തേക്ക് പിടിക്കണോ? വേനില്ല. അതെനിക്ക് ഞാൻ എടുക്കോ? അടിപൊളി. സംഭവം പൊളിയാണ്ട. അപ്പം ഇത് പടപടയെന്ന് പറഞ്ഞാൽ അടിക്കുക. അപ്പം ഇത് ഞെക്കി പിടിക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് ബുള്ളറ്റ് ലോഡായിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നുണ്ട്. ഓടാ ഓടിച്ചിട്ട് വെടിക്കണേ. പിടിക്കണം. എടാ അത്ര ലോങ് നേരം പോണ്ടല്ലോ സാധനം. തീർന്നടാ. അപ്പോൾ ഒരു പ്രാവശ്യം കഴിഞ്ഞല്ലേ? പക്ഷെ ഇത് അതിലും കൂടുതൽ കയറും. ഇപ്പോൾ ഇട്ടതിലും കൂടുതൽ കയറും. അത്രയല്ലേ കയറുള്ളൂ. അപ്പൊ എത്ര ഉണ്ടെങ്കിലും അത്ര തന്നെ കയറുള്ളൂ സാധനം. 4 5 എണ്ണി നോക്കട്ടെ എത്ര കയറും. 6 7 8 മേടിച്ചോ. എനിക്കിട്ടാണ് അടുത്ത പണി. 9 10. ഓക്കെ. 10 വരെ കയറും അല്ലേ? അപ്പോൾ ഒറ്റ ഇതില് 10 അടിക്കാൻ പറ്റും. സൗണ്ട് അതേ മേടിക്കടാ. പിടിച്ചോ. കൊടുക്കടാ. കൊടുക്കടാ. എങ്ങനെണ്ടാ? അടിപൊളി. സംഭവം എന്തായാലും പൊളി പെട സാധനം ഉണ്ടോ? നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. നല്ല പ്ലാസ്റ്റിക് ആണ്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എടുത്തേക്കണം. എത്ര? 1508 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ എളുപ്പമായിരിക്കും. സംഭവം മുകളിലേക്ക് അടിച്ച് നോക്കാം. എവിടെ വരെ പോകുമ്പോൾ നോക്കാമല്ലോ. അമ്മോ സദ്യ നോക്കാണ്ട പോയത്. എന്തായാലും നല്ല ലോങ്ങിൽ പോയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ പോയി കിടക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയി ചാടി എടുക്കണം. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ച് നോക്കുക. പൊളി സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.